ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ചുമയ്ക്കുള്ള ഒരു മരുന്നായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാത്ത എത്ര പഴകിയ ചുമയാണെങ്കിലും കുഞ്ഞുങ്ങളിലായാലും അതുപോലെ തന്നെ മുതിർന്നവരിലായാലുള്ള വിട്ട് മാറാത്ത ചുമയ്ക്കുള്ള ഒരു അടിപൊളി സിറപ്പാണ് നമ്മളിന്ന് വീട്ടിൽ തയ്യാറാക്കുന്നത്. എത്ര പഴകിയ വിട്ട് മാറാത്ത ചുമയായാലും ഇതൊരു 4-5 ദിവസം അടുപ്പിച്ച് 2 നേരം കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ചുമ വിട്ടു പോകും കേട്ടോ നമ്മളിൽ നിന്ന്. ഇതിൽ ഈ ഒരു സിറപ്പ് തയ്യാറാക്കുന്നതിനായിട്ടുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പനിക്കൂർക്കയാണ് കേട്ടോ. നമ്മുടെ തൊടിയിലൊക്കെ ഉണ്ടാകുന്ന പനിക്കൂർക്കയില്ലേ, ഇതിൻ്റെ നീര് നമ്മൾ ഡയറക്റ്റ് എടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് വാട്ടി പിഴിഞ്ഞിട്ടൊക്കെ പനി അതുപോലെ കഫക്കെട്ടൊക്കെ വരുമ്പോൾ കൊടുക്കാറുണ്ട്. ഡയറക്റ്റ് നീരാണ് കൊടുക്കാറുള്ളത്. പക്ഷേ ഇത് വേറൊരു രീതിയിലാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഒരു 5-10 പനിക്കൂർക്ക ഇല പൊട്ടിച്ച് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വാഷ് ചെയ്യുക. നല്ല വെള്ളത്തിൽ നന്നായിട്ട് 2-3 പ്രാവശ്യമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം അതിൽ അഴുക്കും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അത് കളഞ്ഞതിന് ശേഷം നമുക്ക് അതൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നമ്മൾ ഇതേപോലെ ഒരു തട്ട് വെച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ പനിക്കൂർക്ക ഇല എല്ലാം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു കുത്തുകല്ലിൽ വെച്ചിട്ട് ഒന്ന് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കണം. അപ്പോൾ ഇടിച്ച് പിഴിയുന്നതിന് മുമ്പായിട്ട് നമ്മളിതിലേക്ക് 1-2 കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പൊടിയുപ്പ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കല്ലുപ്പ് തന്നെ ചേർത്ത് കൊടുക്കുക. 1-2 കല്ലുപ്പ് മതി. അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇടിച്ച് കുത്തി പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ നീര് മുഴുവനായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഇനി നമുക്കിതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ വാട്ടി എടുത്തിട്ടുള്ള പനിക്കൂർക്കയും അതുപോലെ തന്നെ കല്ലുപ്പും കൂടി ഇടിച്ച് കുത്തി പിഴിഞ്ഞിട്ട് നീരെടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം നീരാണ് ഇപ്പോൾ കഷ്ടി 1 ടീസ്പൂണോളം നീര് തന്നെയുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഈ എടുക്കുമ്പോൾ നമ്മൾ അരിച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ കഴിക്കും കൂട്ടാക്കിയില്ലെങ്കിൽ തരിപ്പിലൊക്കെ പോകും വല്ലതും തടയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ അത് അരിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് വലിയവർക്ക് കഴിക്കുന്നത് കൊണ്ടാണ് അരിച്ചെടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ശുദ്ധമായ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കടയിൽ നിന്ന് പാക്കറ്റ് പൗഡർ വാങ്ങിക്കുന്നത് ഇട്ട് കൊടുക്കരുത്. നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള കുരുമുളക് പൊടി, ഒരു നുള്ളു കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുക. 1 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശുദ്ധമായ തേനാണ്. ഒരു 1/4 ടീസ്പൂണോളം തേനും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് വെറും വയറ്റിൽ കാലത്തും അതുപോലെ തന്നെ വൈകിട്ടും നമ്മൾ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും വിട്ടുമാറാത്ത ചുമയുള്ളവർക്ക് 2 നേരം വെച്ച് കൊടുക്കുകയാണെങ്കിൽ എത്ര വിട്ടുമാറാത്ത ചുമയാണെങ്കിലും ഒരു 2-3 ദിവസം കൊടുക്കുമ്പോഴേക്കും നല്ല മാറ്റം ഉണ്ടാവും. ഇത് കുറച്ച് ദിവസം തുടർച്ചയായിട്ട് കൊടുക്കുകയാണെങ്കിൽ വിട്ടുമാറാത്ത എല്ലാ ചുമയും നമ്മളിൽ നിന്ന് പമ്പ കടക്കും. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്ര മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ചുമയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.